നമസ്കാരം. വളരെ പോസിറ്റീവായി നല്ല അഭിപ്രായങ്ങൾ പറയുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്ക് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനിയും അതുപോലെയുള്ള നല്ല അഭിപ്രായങ്ങൾ പറയണം. ഞങ്ങളത് സ്വീകരിക്കുന്നു നല്ല വിശാല മനസ്സോടെ. പഠനപരമായ വിഷയങ്ങൾ, കാലികപരമായ പഠിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ, ബിസിനസ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെയാണ് ഈ ചാനലിൽ കൂടെ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ടവരും മാനേജ്മെൻറ്റ് പഠിക്കുന്ന ആളുകളും ഒരു ഗ്ലോബൽ വിഷൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ ചാനൽ കാണുക. ഒപ്പം ഈ ചാനൽ കേൾക്കുമ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ നിങ്ങളത് നോട്ട്സ് എഴുതി എടുക്കണം. ആവശ്യമുള്ളത് ഈ പഠനങ്ങളും വായനകളും കേൾവികളും ജീവിതത്തിൽ അത്യാവശ്യമാണ്. ഒത്തിരി വായിക്കണം, ഒത്തിരി പഠിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന അറിവുകളൊക്കെ ഒന്ന് നോട്ട്സ് എഴുതി വയ്ക്കുക, ഒരു പുസ്തകത്തിലോ ഡയറിയിലോ. അത് പിന്നീട് നമുക്ക് ഉപകരിക്കും. ബിസിനസ്സിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ പ്രസൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ബിസിനസ്സിൻ്റെ രണ്ട് ഭാഗങ്ങൾ. ഒന്ന് പ്രായോഗികമായ വശങ്ങൾ, പ്രായോഗികമായ രീതികൾ, പ്രാക്ടിക്കൽ വേ. രണ്ട് തിയറിറ്റിക്കൽ വേ. ഏതായാലും ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് പാറ്റേൺ ഓഫ് ദ മാനേജ്മെൻറ്റ്, പ്രായോഗികതയുടെ ആദ്യ പാഠങ്ങളാണ്. ഒന്ന് പാറ്റേൺ ഓഫ് ദ മാനേജ്മെൻറ്റിൻ്റെ ഒരു പാറ്റേൺ എന്താണ്? അടിസ്ഥാനപരമായി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ബേസിക് പാറ്റേൺ? 3 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ. ഒന്ന്, ഒരു സ്ഥാപനത്തിന് വേണ്ട ആദ്യത്തെ കാര്യമാണ് ഒരു സ്ട്രക്ചർ, ഘടന. ആരൊക്കെയാണ് ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ? MD ആരാണ്? ഡയറക്ടർ ആരാണ്? GM ആരാണ്? AGM ആരാണ്? അക്കൗണ്ടൻ്റ് ആരാണ്? അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? സ്ട്രക്ചർ, ഘടന. ആരൊക്കെ എന്തൊക്കെ പോസ്റ്റുകളിൽ? എല്ലാ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഒരു പോസ്റ്റ് വേണം. എല്ലാ പോസ്റ്റ്. ഹൗസ് കീപ്പിംഗ്, സോ അതിനൊരു പോസ്റ്റ് വേണം. ഹൗസ് കീപ്പിംഗ് ഇൻചാർജ്, അക്കൗണ്ട്സ് ഇൻചാർജ്, ഇങ്ങനെ എല്ലാ പോസ്റ്റിനൊരു പേര് വേണം. സ്ട്രക്ചർ. വെറുതെ ഒരാൾ വന്ന് കസേരയിലിരിക്കരുത്, സ്ട്രക്ചർ വേണം. അത് രണ്ടാമത്തെയാണ് സിസ്റ്റം എന്ന് പറയും. ഓരോ കസേരയിലിരിക്കുന്ന ഓരോ സ്ട്രക്ചറിലുള്ള ആൾക്കാരെ ഡ്യൂട്ടി എന്താണ്, കടമ എന്താണ്, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അതാണ് സിസ്റ്റം. എല്ലാവരും എല്ലാ കാര്യത്തിലും ഇടപെടരുത്. ലീവ് വേണം, ആരോട് ചോദിക്കണം, നേരത്തെ പോകണം, ആരുത്തരം തരണം. സിസ്റ്റം വേണം. സ്ട്രക്ചറും സിസ്റ്റം ഉണ്ടാകുമ്പോൾ ആ സ്ഥാപനത്തിന് സ്ട്രാറ്റജി ഉണ്ടെന്ന് പറയും. ഇതൊക്കെ അറിയുന്ന ഒരാൾ ഒരു സ്ഥാപനത്തിൽ കയറി ചെല്ലുമ്പോൾ, ഓഫീസിൽ കയറി ചെല്ലുമ്പോൾ അറിയാം അവിടെ സ്ട്രക്ചറുണ്ടോ സിസ്റ്റമുണ്ടോ എന്നുള്ളത്. ഇത് മൂന്നും വലിയൊരു കാര്യമാണ്. സ്ട്രക്ചർ, സിസ്റ്റം, അതുമൂലമുണ്ടാകുന്ന സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി കൃത്യമായാലേ വളർച്ചയുണ്ടാകും. എന്ന് വെച്ചാൽ ശാസ്ത്രീയമായിട്ട് നാം പോകുന്നു എന്നർത്ഥം. ശാസ്ത്രീയത കുറയുമ്പോഴാണ് അതിനിടയിലേക്ക് തോൽവി കയറി പറ്റുന്നത്. നിങ്ങൾ ഓർക്കണം, കെട്ടിപ്പടുക്കുന്നത് അടിയിൽ നിന്നാണ്, പക്ഷെ പൊളിഞ്ഞു വരുന്നത് മുകളിൽ നിന്നാണ്. അടിയിലുള്ളവർ പെട്ടെന്ന് അറിഞ്ഞൊന്നും വരില്ല. അപ്പോൾ ആദ്യത്തെ പാഠം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഏതൊരു സ്ഥാപനത്തിനും വേണ്ടത് സ്ട്രക്ചർ, സിസ്റ്റം, സ്ട്രാറ്റജി. എല്ലാത്തിലും എല്ലാവരും ഇട്ട് അധികാരങ്ങൾ ചെയ്യരുത്. പാഠം മറക്കരുത്. ഇന്ന് സമയക്കുറവ് മൂലം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ പ്രായോഗിക വശങ്ങളിൽ കൂടെ നിങ്ങൾക്ക് കേൾക്കാം. ഒത്തിരി നന്ദി, സന്തോഷം. മെനി താങ്ക്സ്. ഇനി നിങ്ങൾക്കിപ്പോൾ ബിസിനസ്സിൻ്റെ സൈദ്ധാന്തികപരമായ ടോക്ക് നിങ്ങൾക്ക് കേൾക്കാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സൺഡേ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രായോഗികതയുടെ പ്രഭാഷണം കേൾക്കാം. ഓക്കെ, നന്ദി, താങ്ക് യു. നമസ്കാരം. ലോകം ദിനം പ്രതി മാറുകയാണ്. ടുഡേ വേൾഡ് ഈസ് നോട്ട് റൗണ്ട് ബട്ട് ഫ്ലാറ്റ്. ബിസിനസ് ഇന്ന് കോമ്പൗണ്ട് കോർപ്പറേറ്റ് വേൾഡിൻ്റെ തണലിലാണ്. അതായത് രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധമില്ലാതെ ഇന്ന് ഒരു ബിസിനസ്സിനും വളർച്ച സാധ്യമല്ല. ഹൈ ക്വാളിറ്റി, ഹൈ പ്രൊഫഷണലിസം, ഹൈ സ്പീഡ്, അതാണ് കോമ്പൗണ്ട് കോർപ്പറേറ്റ് ബിസിനസ്സിൻ്റെ ഫോർമുല. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്
6 fundamentals of business management ആണ്. Number 1, people. Number 2, operations. Number 3, accounting. Number 4, strategy. Number 5, finance. Number 6, marketing and PR. Number 1, people. ഏതൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് ആ കമ്പനിയുടെ അസറ്റാണ്. നമ്മൾ നമ്മുടെ എംപ്ലോയീസിനെ എങ്ങനെ ലീഡ് ചെയ്യുന്നു, എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുന്നു, എങ്ങനെ ഇൻസ്പയർ ചെയ്യുന്നു എന്നത് ആ കമ്പനിയുടെ വളർച്ചയെ വളരെയധികം ബാധിക്കാറുണ്ട്. കീ ലീഡർഷിപ്പ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഒരു സക്സസ്ഫുൾ ലീഡർ ആവാനും ഒരു സ്ട്രോങ് ഓർഗനൈസേഷൻ കെട്ടിപ്പടുക്കാനും അത്യാവശ്യമാണ്. സെക്കൻഡ് ഫണ്ടമെന്റൽസ് ഓഫ് ബിസിനസ് മാനേജ്മെന്റ് ആണ് ഓപ്പറേഷൻ. എന്താണ് കീ ആസ്പെക്ട് ഓഫ് ബിസിനസ് ഓപ്പറേഷൻ? നമ്പർ 1, കപ്പാസിറ്റി പ്ലാനിംഗ്. സെക്കൻഡ് പോയിന്റ്, പ്രൊഡക്ടിവിറ്റി അനാലിസിസ്. തേർഡ്, ഇംപ്രൂവ്മെന്റ് ആൻഡ് ക്വാളിറ്റി അഷുറൻസ്. ഈ 3 പോയിന്റാണ് നമ്മൾ ഓപ്പറേഷൻസിൽ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്സ്. ആൻഡ് തേർഡ് ഫണ്ടമെന്റൽ ഓഫ് ബിസിനസ് മാനേജ്മെന്റ് ആണ് അക്കൗണ്ടിങ്. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ റൺ ചെയ്യാനോ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, സാമ്പത്തിക പ്രസ്താവന റീഡ് ചെയ്യാനും അനലൈസ് ചെയ്യാനും പ്രിപ്പയർ ചെയ്യാനും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഫോർത്ത് പോയിന്റ് ഓഫ് ഫണ്ടമെന്റൽ ഓഫ് ബിസിനസ് മാനേജ്മെന്റ് ആണ് സ്ട്രാറ്റജി. ഹൗ ഡസ് യുവർ ബിസിനസ് കോമ്പീറ്റ് ഇൻ ദ ഇൻഡസ്ട്രി? നിങ്ങളുടെ ബിസിനസ്സിനെ എങ്ങനെ ഒരു മത്സര നേട്ടം കൈവരിക്കാൻ സാധിക്കും? ചേഞ്ചിങ് ബിസിനസ് എൻവയോൺമെൻറ്റായി നമ്മുടെ ബിസിനസ് അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? ഇതൊക്കെയാണ് ഈ പോയിന്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഹൈ ലെവൽ ഓഫ് സ്ട്രാറ്റജിക് എന്ന് പറയുന്നത് ഐഡൻറ്റിഫൈ ദ ഓപ്പർച്യൂണിറ്റി, ഫേസ് ദ കോമ്പറ്റീഷൻ, മീറ്റ് ചേഞ്ചിങ് കൺസ്യൂമർ ഡിമാൻഡ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സ്ട്രാറ്റജിയുടെ കീഴിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫിഫ്ത്ത് ഫണ്ടമെന്റൽസ് ഓഫ് ബിസിനസ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഫിനാൻസ് ആണ്. ഒരു ബിസിനസിന്റെ ഗ്രോത്തിന് വേണ്ടി, മെയിൻ്റനൻസിന് വേണ്ടി മേജർ പർച്ചേസസ്, ഇൻവെസ്റ്റ്മെന്റ്, മെർജർ ആൻഡ് അക്വിസിഷൻ നടത്തേണ്ടി വരാറുണ്ട്. ഒരു സ്മാർട്ട് ഫിനാൻഷ്യൽ പ്ലാനിംഗ് ആൻഡ് ഡിസിഷൻ മേക്കിംഗ് തീർച്ചയായും ബിസിനസിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ഭാവിയിലുള്ള ആ ബിസിനസിൻ്റെ വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും. സിക്സ്ത് ആൻഡ് ലാസ്റ്റ് പോയിന്റ് ഓഫ് ഫണ്ടമെന്റൽ ഓഫ് ബിസിനസ് മാനേജ്മെന്റ് ആണ് മാർക്കറ്റിംഗ് ആൻഡ് PR. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു പ്രൊഡക്റ്റ് അഡ്വർടൈസ് ചെയ്യുക എന്നത് മാത്രമല്ല. യു മസ്റ്റ് ഐഡൻറ്റിഫൈ ആൻഡ് ഇൻട്രാക്ട് വിത്ത് യുവർ കസ്റ്റമർ. നിങ്ങളുടെ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ ചേഞ്ചിങ് നീഡ്സ് ആൻഡ് ഡിസയേഴ്സ് മീറ്റ് ചെയ്യുന്നതായിരിക്കണം. കോർ കൺസെപ്റ്റ് ഓഫ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് സെഗ്മെൻറ്റേഷൻ, ടാർഗറ്റിംഗ്, ഡിഫറൻഷിയേഷൻ, പ്രൊഡക്റ്റ് പൊസിഷനിങ് എന്നിവയാണ്. ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത പോയിന്റ് 6 ഫണ്ടമെന്റൽസ് ഓഫ് ബിസിനസ് മാനേജ്മെന്റ് ആണ്. നമ്പർ 1, പീപ്പിൾ. നമ്പർ 2, ഓപ്പറേഷൻ. നമ്പർ 3, അക്കൗണ്ടിങ്. നമ്പർ 4, സ്ട്രാറ്റജി. നമ്പർ 5, ഫിനാൻസ്. നമ്പർ 6, മാർക്കറ്റിംഗ് ആൻഡ് PR. നമ്മൾ കുറേ ടേംസ് ഈ വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കൂടുതലായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ മുൻപ് പറഞ്ഞ പോലെ തന്നെ മാനേജ്മെൻറ്റ് ആൻഡ് ബിസിനസ് റിലേറ്റഡ്, സ്റ്റഡി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ബുധൻ, വെള്ളി, ഞായർ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. മറ്റ് ഫാമിലി, ഫൺ, മ്യൂസിക് റിലേറ്റഡ് വീഡിയോസ് ബാക്കി ഏതെങ്കിലും ദിവസങ്ങളിലായിരിക്കും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. താങ്ക് യു.